அஸ்ஸலாமு அலைக்கும் வரஹமத்துல்லாஹி வரகாத்து. அபூதாவுதில் நின்றுள்ள 10-ஆம் சபக்கான நீங்கள் கேள்விக்கா ஆகிரிக்கிறது. വേണ്ടതുപോലെ പറയുവാനും കേൾക്കുവാനും മനസ്സിലാക്കുവാനും അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അബൂദാവൂദ് 6-ാം പേജിൽ നിന്നുള്ള ആദ്യത്തെ വരിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. വേണ്ടതുപോലെ ശ്രദ്ധിക്കുക. ബാബുൽ ഇസ്തിത്താർ ഫിൽ ഖലാ. ഖലാഇൽ ഇസ്തിത്താർ, മലമൂത്ര വിസർജന സ്ഥലത്ത് തന്നെ അവിടെ തന്നെ ഇസ്തിത്താരിയത്തുണ്ടാവാം. മറ ഉപയോഗിക്കുക. കുളിപ്പരല്ലേ എന്ന് മനസ്സിലാക്കി അവിടെയും നമ്മൾ എന്താക്കണം, മറയേണ്ട രൂപത്തിലാക്കുന്ന മറക്കലാവർത്തനം മറക്കലും മറ്റുമൊക്കെ ചെയ്യണം. ഇസ്തിത്താർ ഉണ്ടാവണം അവിടെ. ആരും കാണുന്നില്ലല്ലോ, മനസ്സിലാക്കി അവിടെ വെച്ചിടുക എന്നുള്ളതല്ല. പിന്നെ ശറിയ നിലക്കുള്ള വിഷമം പ്രയാസങ്ങളൊന്നും ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോഴൊക്കെ എന്താണ് ചില വിഷയങ്ങൾ അല്പം അനുവദനീയമാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സാധാരണഗതിയിൽ അവിടെയൊക്കെ എല്ലാ സമയത്തും നമ്മൾ ഇസ്തിത്താർ നമ്മൾ മറച്ചും കൊണ്ട് തന്നെയായിരിക്കണം പെരുമാറേണ്ടത്. ഹദ്ദസന ഇബ്രാഹിം ഇബ്നു മുസൽ റാസിയു. അഖ്ബർന ഈസ ഇബ്നു യൂനസ അൻ ഥൗർ അൻ ഹുസൈൻ അൽ ഹുബ്രാനി അൻ അബി സഈദ് അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മനിക്കത്തഹല ഫൽ യൂത്തിർ. വല്ലൊരാളും സുർമ ഇടുകയാണെങ്കിൽ ഫൽ യൂത്തിർ, അവൻ ഒറ്റയാക്കിക്കൊള്ളട്ടെ. 1, 3, 5, 7 ഇതാണല്ലോ ഒറ്റ. ഈ നിലയ്ക്ക് ഒറ്റയാക്കിക്കൊള്ളട്ടെ. മം ഫഅല, വല്ലവരും പ്രവർത്തിച്ചാൽ, ഇങ്ങനെ വല്ലവരാൻ പ്രവർത്തിച്ചാൽ, ഫഖദ് അഹ്സന, അവൻ നല്ല കാര്യമാണ് ചെയ്തത്. വമൻ വല്ലവരും ലാ, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ ഫലാഹറത, കുറ്റമൊന്നുമില്ല. അതുപോലെ വമനിസ്തജ്മറാ ഫൽ യൂത്തിർ, വല്ലൊരാളും ഇസ്തിജ്മാർ ചെയ്യുകയാണെങ്കിൽ, വല്ലവരും ഇസ്തിജ്മാർ ചെയ്യുകയാണെങ്കിൽ, കല്ലുകൊണ്ട് മനോഹരം ചെയ്യുകയാണെങ്കിൽ, കല്ലുകൊണ്ട് മനോഹരം ചെയ്യുകയാണെങ്കിൽ, അതാ ഇസ്തിജ്മാറാന്ന് പറഞ്ഞാൽ ഫൽ യൂത്തിർ, അവൻ ഒറ്റയാക്കിക്കൊള്ളട്ടെ. മം ഫഅല, വല്ലൊരാളും പ്രവർത്തിച്ചാൽ, ഫഖദ് അഹ്സന, അവൻ നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. വമല്ലാ, വല്ലവരും അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ, ഫലാ ഹറജ, അവിടെയും കുറ്റമില്ല. വമൻ അക്കല, വല്ലവരും ഭക്ഷിച്ചാൽ, ഫമാ തഖല്ലല, പല്ലിൽ കുത്തിയത്, പല്ലിൻ്റെ ഇടയിൽ ഉള്ളതായിരിക്കുന്ന ഒന്നിനെ കുത്തിയെടുക്കാതെ തഖല്ലുലി എന്ന് പറഞ്ഞാൽ കുത്തിയെടുക്കുക. വീളോ മറ്റേതോ ഉപയോഗിച്ച് നമ്മൾ പല്ല് കുത്തലുണ്ടല്ലോ, അതാ തഖല്ലുല്. വമൻ അക്കല, വല്ലൊരാൾ ഭക്ഷിച്ച്, ഫമാ തഖല്ലല, അങ്ങനെ തഖല്ലുലാതായിരിക്കുന്ന ഒന്ന്, പല്ല് കുത്തിയെടുത്തതായിരിക്കുന്ന ഒന്ന്, ഫൽ യൽ ഫിൽ, അതിനവൻ തുപ്പിക്കൊള്ളട്ടെ. മറ്റുള്ള സാധനങ്ങളെ കൊണ്ട് കുത്തിയെടുത്തതാണെങ്കിൽ, പല്ലിനിടയിൽ ഒന്ന് കുത്തിയെടുത്തതാണെങ്കിൽ, അതിനും മെഴിഞ്ഞു കൊള്ളട്ടെ, ഒഴിവാക്കട്ടെ. വമാ ലാക്കബിലിസാനിഹി, അവൻ നാവുകൊണ്ട് തുഴഞ്ഞെടുത്തതായിരിക്കുന്ന ഒന്ന്, നാവുകൊണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്തായിരിക്കുന്നു, അതാണ് ലാക്ക എന്ന് പറഞ്ഞാൽ. നാവുകളെ കൊണ്ട് ഇളക്കി ഇളക്കി എടുക്കുന്നതിനെ പറ്റി ലാക്ക എന്നറിയും. വമാ ലാക്ക വിലിസാനിഹി, അവൻ്റെ നാവ് കൊണ്ട് ഇളക്കിയെടുത്തായിരിക്കുന്ന ഒന്ന്, ഫൽ യബ്തലിയോ, അവൻ വിഴുങ്ങിക്കൊള്ളട്ടെ, അതവന് ഭക്ഷിക്കാം. അല്ലാണ്ട് ഈളോ മറ്റോ ഉപയോഗിച്ച്, അതുപോലെ സാധനങ്ങൾ ഉപയോഗിച്ച് ഇളക്കി പുറപ്പെടിച്ചായിരിക്കുന്ന സാധനത്തിന് തുപ്പുകയും, നാവ് കൊണ്ട് ഇളക്കി പുറപ്പെടിക്കപ്പെട്ടായിരിക്കുന്ന ഒന്നിനെ വിഴുങ്ങുകയും ചെയ്യാം എന്നാണ് ഈ അതീത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മം ഫഅല, വല്ലവനും പ്രവർത്തിച്ചാൽ, ഫഖദ് അഹ്സന, അവൻ നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. വമല്ലാ, ഇനി ഒരാൾ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലോ, ഫലാ ഹർജ, അവിടെ കുറ്റമൊന്നുമില്ല.
ഒരാൾ വിഴുങ്ങിപ്പോയി അല്ലെങ്കിൽ വിഴുങ്ങി, തെറ്റൊന്നുമില്ല, പക്ഷെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, നല്ല കാര്യം ഇതാണ് എന്ന്. അതുപോലെ തന്നെ വമൻ അത്തൽ ഖായിത, വല്ലൊരാളും ഖായിത്തിനൊക്കെ ചെന്നാൽ, കഷ്ടിക്കാനോ മുത്തിരിക്കാനോ തയ്യാറാക്കപ്പെട്ടിരിക്കുന്ന സ്ഥലത്ത് ഖായിത്തിനൊക്കെ ചെന്നാൽ, ഫല്യസ്തത്തിർ, അവൻ മറച്ചു കൊള്ളട്ടെ, അവൻ മറയിലായിക്കൊണ്ട് ഇതാക്കണം അവൻ. അത് അവൻ എന്താണ് ഒരു മറളടുത്ത് ആയി എന്താക്കണം ഖായിത്തും ബൗലും എല്ലാം ഉപയോഗിക്കേണ്ടത്. ഖായിത്തും ബൗലൊക്കെ കാർഷികം മുത്തിരിക്കാൻ ചെയ്യേണ്ടത് മറളിലായിരിക്കുന്ന സ്ഥലത്ത് അങ്ങനെയും ആവാം. അതോടൊപ്പം തന്നെ ഖലാ ഉള്ളതായിരിക്കുന്ന ഒഴിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ കുളിക്കൽ പോലാത്തതായിരിക്കുന്ന സമയത്ത് ഖലാ ഉള്ള സ്ഥലത്ത് വെച്ചുകൊണ്ടാണെങ്കിൽ അവിടെയും ഇസ്തിത്താറ നമ്മൾ മറിയൽ ശ്രദ്ധിക്കണം. എല്ലാം ഉൾക്കൊള്ളിച്ചായിരിക്കുന്ന ഒരു വാക്കാണത്. എല്ലാം ചെയ്യണം. ഫല്യസ്തത്തിന്, അവൻ മറന്നു കൊള്ളട്ടെ. ഫല്ലം യജിദ്, ഇനി ഒരാൾ എത്തിച്ചിട്ടില്ലെങ്കിൽ, ഇല്ല അയ്യജ്മാ കസീബൻ മിൻ റംലെ, റംനാൽ ഉള്ളതായിരിക്കും സബി, ഒരു കസീബ് ഒരുമിച്ച് കൂട്ടുക, അല്ലാതെ അവൻ എത്തിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവിടെ മറകളൊന്നുമില്ല, അവിടെ കുറച്ച് മണലുകളൊക്കെ ഉള്ളതായിരിക്കും സ്ഥലങ്ങളാണ് സങ്കല്പിക്കുക. അപ്പോൾ അവിടെ റംല് മണലിനാൽ ഉള്ളതായിരിക്കുന്ന ഒരു കുന്ന്, ഒരു ഉയരമുള്ള സ്ഥലം ഒരാൾക്ക് ഒരുമിച്ച് കൂട്ടലല്ലാതെ അവിടെ അവന് സാധിക്കില്ല. വേറെ മറകളൊന്നുമില്ല, കുറച്ച് മണലെല്ലാം കൂട്ടി മുമ്പിൽ കാക്കാനൊക്കെ അവന് സാധിക്കുന്നുമെങ്കിൽ, ഫല്യസ്തദ്ബി റുഹും, അപ്പോൾ അതിനോട് അവൻ പിന്നിട്ട് കൊള്ളട്ടെ, അതിനൊരു ഇസ്തിദ്ബാർ ചെയ്ത് കൊള്ളട്ടെ എന്ന്, പിന്നിട്ട് കൊള്ളട്ടെ. ഫിന്ന ഷെയ്ത്വാൻ, കാരണം ഷെയ്ത്വാന് യൽ അബു, അവൻ കളിക്കും ബി മക്കാ ഇത് ബനി ആദം, ബനി ആദമിനേക്കുള്ളതായിരിക്കുന്ന മനുഷ്യനേക്കുള്ളതായിരിക്കുന്ന മക്കാ ഇതുകൊണ്ട് കളിക്കുന്നതാണ്. അവൻ ഇരിക്കുന്ന സ്ഥലത്ത് അവൻ്റെ അവയവത്തിനെ കൊണ്ട് അല്ലെങ്കിൽ ആ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ചും കൊണ്ട് ശല്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ അവൻ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പലതും കാട്ടിക്കൂട്ടുന്നതാണ് അവന്. അതുകൊണ്ട് മറയിൽ ആവണം എന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. മം ഫഅല, വല്ലൊരാളും പ്രവർത്തിച്ചാൽ, ഫഖദ് അഹസന, അവൻ നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. വമൻ ലാ, വല്ലൊരാളും അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ, ഫല ഹർജ, ആ കുറ്റവും ഇല്ല എന്നുള്ളതാണ്. ഖാല അബൂദാവൂദ്, അബൂദാവൂദ് ഇമാം പറഞ്ഞിരിക്കുന്നു, റവാഹു ഇതിനെ റിവാജ് ചെയ്തിരിക്കുന്നു. അബൂ ആസിം എന്നാൾ അൻ ഥൗർ എന്നാളെ തൊട്ട്, ഖാല ആസിം എന്നാൾ പറഞ്ഞു, ഹുസൈനുൽ ഹിംയരി, ഹുസൈനുൽ ഹിംയരി എന്നാൾ ഖാല പറഞ്ഞിട്ടുണ്ട്, വറവാഹുവിനെ റിവാജ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര്, അബ്ദുൽ മലിക് എന്നാൾ വിവാദിച്ചിരിക്കുന്നു, അബ്ദുൽ മലിക് പിന്നെ സബ്ബാഹ് എന്നാൾ, അൻ ഥൗർ, ഥൗർ എന്നാളത്തോട് വിവാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞപ്പോൾ ഫഖാല അബൂ സയ്യിദ്, അബൂ സയ്യിദ് എന്നാൽ പറഞ്ഞു, അൽ ഖൈർ, തിരക്കടൊന്നുമില്ല. എന്താ അവിടെ വിഷയം? അബൂദാവൂദ് എന്നാൽ, ഖാല അബൂദാവൂദ് എന്നാൽ പറഞ്ഞില്ല, അബൂദാവൂദ് എന്നാൽ പറഞ്ഞു, റവാഹു ഇതിനെ വിവാദിച്ചിരിക്കുന്നു, അബൂ ആസിം എന്നാൾ അൻ ഥൗർ എന്നാളത്തോട്ട് വിവാദിച്ചിരിക്കുന്നു എന്ന്. കാല ഹുസൈൻ ഹിംയരി എന്നാൾ കാല് എന്നാൽ പറഞ്ഞു, കാല വറവാ എന്നാൽ ഇതിനെ റിവാജ് നിൽക്കുന്നല്ലോ, അബ്ദുൽ മലിക് ബിൻ സബ്ബാഹ് എന്നാള് അൻ തൗർ എന്നാളത്ത് റിവാജ് ഇരിക്കുന്നല്ലോ. ഈ വിഷയം ആദ്യം പറഞ്ഞാൽ വേറെ ആൾ തൊട്ടാണ്, തൗറ നാളത്തോടാണ് റിവാജ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇബിന് സബ്ബാഹ് എന്നാളെ ആണ് തൗറ നാളത്ത് റിവാജ് ചെയ്ത്, വ്യത്യാസമുണ്ട്, ഇങ്ങനെയാണ് റിവാജ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ, കാല അബൂ സയ്യിദ്, അബൂ സയ്യിദ് എന്നാളപ്പോൾ പറഞ്ഞു, അൽ ഖൈർ, തിരക്കടൊന്നുമില്ല അതിന്, അങ്ങനെ ആ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ രൂപത്തിൽ അങ്ങ് ഒരാൾ തൊട്ട് അങ്ങനെ വന്നിട്ടുണ്ട്, മറ്റൊരു രൂപത്തിൽ കൂടെ ഇങ്ങനെയും വന്നിട്ടുണ്ട്, അതിൽ രണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഹൈർ ഹൈർ തന്നെ എന്ന് അവർ അബൂ സയ്യിദ് എന്നാൾ സംവദിക്കുകയും ചെയ്തു എന്ന്. ബാബു മായുൻഹ അൻയുസ്തൻ ജാബിഹി, ബാബു മായുൻഹ അൻയുസ്തൻ ജാബിഹി, നിരോധിക്കപ്പെട്ട ഒന്നിനെ സംബന്ധിച്ചിരുന്ന ബാബാണ് ഞാൻ ഇസ്തിൻജാബി. അതുകൊണ്ട് ഇസ്തിൻജ മനോഹരം ചെയ്യപ്പെടൽ, ശുദ്ധിയാക്കപ്പെടൽ, അതുകൊണ്ട് നിരോധിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനത്തെ സാധനം സംബന്ധിച്ചിരുന്ന ബാബാണ് ബാബമ യുൻഹ, ബാബമ ഒന്നിനെ സംബന്ധിച്ച ബാബാണ് യുൻഹ, നിരോധിക്കപ്പെടുന്നുണ്ട് ഐ ഉസ്തിൻജാബി. ആ ഒന്നുകൊണ്ട് മനോഹരം ചെയ്യപ്പെടൽ, ശുദ്ധീകരിക്കപ്പെടൽ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ആയിരിക്കും ഒന്നിനെ സംബന്ധിച്ചിരുന്ന ബാബാണ്. ഹദ്ദസന യസീദ് ബിൻ ഖാലിദ് ബിനു അബ്ദുൽ മലിക് ബിനു മൂഹിബുൽ ഹംദാനി അഖ്ബർനാ അൽ മുഫല്ലൽ
യാനി ഇബ്നു ഫുദാല അൽ മിസ്രി എന്നാളെ തൊട്ട്. അഖ്ബർനാൽ മുഫല്ലിൽ, യാനി മുഫല്ലിൽ എന്നാണ് നിങ്ങളെ അത്തമാൻ പറഞ്ഞു. യാനി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, മുഫല്ലിൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഞാൻ ഇബ്നു ഫുദാലത്തൽ മിസ്രി എന്നാളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നല്ല ശ്രദ്ധിക്കണേ, ഇങ്ങനെ മനസ്സിലാക്കൂ. അയ്യാഷ് ബിനു അബ്ബാസുൽ ഖത്തബാനി എന്നാളെ തൊട്ട്. അൻ അയ്യാഷ് ബിനു അബ്ബാസിൽ ഖത്തബാനി എന്താണ് റിവായത്ത്? അന്ന സുയൈമ ബിനു ബൈത്താൻ, തീർച്ചയായിട്ടും സുയൈമ ബിനു ബൈത്താൻ എന്നവരെ, അഖ്ബറഹു അബ്ബാസ് എന്നവരോട് വർത്തമാനം പറഞ്ഞു, അൻ സൈബാനുൽ ഖത്തബാനി, സൈബാനുൽ ഖത്തബാനി എന്നാളെ തൊട്ട് വർത്തമാനം പറഞ്ഞു. കാല സൈബാനുൽ ഖത്തബാനി പറഞ്ഞു, എന്താ? ഇന്ന മസ്ലമത്തിന് മുഖല്ലത്, മസ്ലമത്തിന് മുഖല്ലത് എന്നാൾ ഇസ്തമര, മസ്ലമത്ത് പോനോ മുഖലദ് മുഖല്ലത് എന്ന് പറഞ്ഞിരിക്കുന്ന ആൾ ഇസ്തമര, അദ്ദേഹം ജോലിക്കാരനാക്കി. ആരെ ജോലിക്കാരനാക്കി? റുവൈഫ ബിനു സാബിത്ത്, ഇസ്താമര ജോലിക്കാരനാക്കി. റുവൈഫ ബിനു സാബിത്ത് എന്നിവരെ ജോലിക്കാരനാക്കി. എവിടെ ജോലിക്കാരനാക്കി? അലാ അസ്ഫലിൽ അർള്, അസ്ഫലിൽ അർളിൻ്റെ മേലെ ജോലിക്കാരനാക്കി. ഭൂമിൻ്റെ അടിഭാഗത്ത്, ഭൂമിൻ്റെ അടിവാസത്തിൽ, അന്ന ഇങ്ങനെ ഭൂമിൻ്റെ ഉള്ളിക്ക് അടിഭാഗത്ത് തന്നെ, ഉദ്ദേശം താഴ്ന്ന ഭാഗത്ത്, ഒരു ഭൂമിൻ്റെ അടിഭാഗത്ത് അവർ ജോലിക്കാരനാക്കി. അതൊരു മഗരിബിൻ്റെ പ്രദേശമാണ് എന്നാണ് ഒരു അഭിപ്രായം പറയുന്നത്. മുന്തിരുന്നാൾ പറഞ്ഞതിനെ പറ്റി, വജുഹുൽ ബഹരി എന്ന സ്ഥലമാണ് ഇത്. സ്ഥലത്തിനെ സംബന്ധിച്ചാണ് അതൊരു ഒരു ഒരു സ്ഥലത്തെ അപേക്ഷിച്ച് മറ്റൊരു സ്ഥലം കുറച്ച് പിന്നെ ഉയരൊക്കെ കുറഞ്ഞതായിരിക്കുന്ന താഴ്ന്ന പ്രദേശത്തിൻ്റെ പേരാണ് ആ പറഞ്ഞത്. അതാണ് അടിഭാഗം എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അതാണ് ഭൂമിൻ്റെ അസ്ഫലിൻ്റെ മേലെ അവിടെ ജോലിക്കാരനാക്കി. കാല സൈബാൻ, സൈബാൻ എന്നവർ പറയാണ്, ഫസിർന, അങ്ങനെ ഞങ്ങൾ നടന്നു പോയി. ഫസിർനാമ ആഹു, ഞങ്ങൾ അദ്ദേഹത്തോടു കൂടി നടന്നു പോയി. അരെ ജോലിക്കാരനാക്കിയായിരിക്കും, ഉദ്യോഗസ്ഥനാക്കിയായിരിക്കുന്ന റുവൈഫ എന്ന ആളോട് കൂടെ നടന്നുപോയി. എവിടുന്ന്? മിങ് കൂമി ശരീക്ക്, കൂമി ശരീക്കിൽ നിന്നും ഇലാ അൽഖാൽ, അൽഖായിലേക്ക് നടന്നു. രണ്ട് സ്ഥലട്ടോ, മിങ് കൂമി ശരീക്ക് എന്ന സ്ഥലത്തിൻ്റെ പേരാണ്. മിങ് കൂമി ശരീക്കിൽ നിന്നും ആ സ്ഥലത്തിനും ഞങ്ങൾ നടന്നു പോയി. ഇലാ അൽഖാൽ, അൽഖായിലേക്ക് നടന്നുപോയി. അല്ലെങ്കിൽ അവ മിൻ അൽഖായില കൂമി ശരീക്ക്, സെക്കൻഡ് പിന്നെ റവിയാണിത്. ആദ്യം പറഞ്ഞത് കൂമി ശരീക്കിൽ നിന്ന് അൽഖായിലേക്ക് എന്നാണ് ആദ്യം പറഞ്ഞത്. അല്ലെങ്കിൽ അൽഖായിൽ നിന്ന് കൂമി ശരീക്കിൽ ഇങ്ങോട്ടാണ് നടന്നത്, അതിൻ്റെ സ്ഥലത്തിൻ്റെ നടന്നത്. രണ്ട് വ്യത്യാസം. എന്നിട്ട് യുരീദ്, അത് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? അൽഖായ എന്ന സ്ഥലത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഉദ്ദേശിച്ചും കൊണ്ട് അൽഖായ റുവൈഫ. അപ്പം റുവൈഫ എന്ന് പറഞ്ഞിരിക്കുന്ന ആൾ പറഞ്ഞു, അദ്ദേഹത്തിനാണല്ലോ ജോലിക്കാരനാക്കിയതും, മസ്ലമത്തിന് മുഖല്ലദ് എന്ന് പറഞ്ഞിരിക്കുന്ന ആൾ റുവൈഫ എന്ന് പറഞ്ഞിരിക്കുന്ന ആളെയാണ് ജോലിക്കാരനാക്കിയത്. അവൾ റുവൈഫ പറയാണ്, ഇൻകാന അഹദന, ഞങ്ങൾ നിന്ന് ഒരാൾ, ഇൻ കാര്യം അൻകാന, അള അന്നായിക്കോട്ടെ, അന്ന് സൈനായിട്ട് അൻകാന റുവൈഫ, അൻകാന റുവൈഫ,
റുവൈഫ് അങ്കാൻ അഹദുന, ഞങ്ങളിൽ നിന്ന് ഒരാൾ ആയിരുന്നു. ഫി സമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ കാലത്ത് ലയഖുദു, ഞങ്ങൾ പിടിക്കലുണ്ടായിരുന്നു. നിലവ് അഹീഹി, തൻ്റെ സഹോദരനിക്കുള്ളതായിരിക്കുന്ന നിലവിനെ പിടിക്കലുണ്ടായിരുന്നു. അതാ നിലവ് എന്ന് പറഞ്ഞാൽ ആയുധമാണ്. ആയുധം തൻ്റെ സഹോദരൻ്റെ ആയുധം പിടിക്കും. എങ്ങനെയാണ് പിടിക്കുന്നത്? അലാ അന്നലഹു നിസ്ഫ്, അലാ അന്നലഹു നിസ്ഫ്, നിസ്ഫ് അവനക്ക് കൊടുക്കാം. ആരത്തു നിന്നാണ് ആയുധം വാങ്ങുന്നത്? അദ്ദേഹത്തിൽ നിന്ന് പകുതി കൊടുക്കാം. മിമ്മായ ഊനം, വനിയമത്ത് എടുക്കപ്പെട്ട സ്വത്തിൽ നിന്നുള്ള പകുതി ആ ആയുധം ആരത്തു നിന്നാണ് വാങ്ങുന്നത്? അദ്ദേഹത്തിന് കൊടുക്കാം എന്നും. വലന അൻ നിസ്ഫ്, ഞങ്ങൾക്ക് അങ്ങനെ നിസ്ഫ് ഉണ്ടാകുമായിരുന്നു. ഞങ്ങൾക്ക് പകുതിയാക്കിക്കൊണ്ട് ആയുധം എടുത്ത് കൊടുത്തായിരിക്കുന്ന ആൾക്ക് പകുതിയും മറ്റേ ആൾക്ക് പകുതിയും. ആ നിലയ്ക്ക് വൈകാൻ അഹദുന, വൈങ്കാന ലയ തീറു ലഹു നസ്ര, വൈങ്കാന അഹദിന, ഞങ്ങൾ ഒരാൾക്കാരായിരുന്നു. ലയ തീറു ലഹു, അദ്ദേഹത്തിനൊക്കെ പാറുമായിരുന്നു. അന്നസലു, മുനകൾ പറക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇൻഷാല്ലാ ഈ ഹദീസിൻ്റെ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കേൾപ്പിക്കാം. അല്ലാഹു തആല തൗഫീക് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.